ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഓണം പ്രിപ്പറേഷൻസൊക്കെ എവിടെ വരെയായി? ഇന്ന് നമുക്ക് കാരോലപ്പം ഉണ്ടാക്കിയാലോ? അതെന്താന്നല്ലേ, നമ്മുടെ ഉണ്ണിയപ്പം തന്നെ. ഉണ്ണിയപ്പത്തിൻ്റെ മറ്റൊരു പേരാണ് കാരോലപ്പം. ഇതൊരു ഒത്തൻറ്റിക് റെസിപ്പി ഒന്നുമല്ല, പഴം ചേർക്കാതെ ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ്. ആദ്യം ഇൻഗ്രീഡിയൻസ് കാണിച്ചു തരാം. 1 കപ്പ് മൈദ, 1 കപ്പ് റവ. റവ വറുത്ത റവ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ 4 അച്ച് ശർക്കര, 1/2 കപ്പ് നാളികേരം കൊത്തിയരിഞ്ഞത്, അത് വറുത്തെടുക്കാൻ ആവശ്യമായിട്ടുള്ള നെയ്യ് 1-2 ടേബിൾ സ്പൂൺ മതിയാവും. പിന്നെ കുറച്ച് ഏലക്കാപ്പൊടിയും ഉപ്പും വെള്ളവും. ഇത്രയാണ് ഇൻഗ്രീഡിയൻസ്. ഇനി മൈദയും റവയും കൂടെ ഒന്ന് കുഴച്ചെടുക്കണം. 1 കപ്പ് വെള്ളമൊഴിച്ച് ചപ്പാത്തി മാവിനേക്കാൾ കുറച്ച് ലൂസായിട്ടുള്ളൊരു പരുവത്തിൽ കുഴച്ചെടുക്കുക. നന്നായിട്ട് കുഴയ്ക്കണം. ഇത് കുഴച്ച് മാവ് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. മിനിമം 1 6 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അതിൽ കൂടുതൽ വെച്ചാൽ നല്ലത്. കൂടുതൽ ഇരിക്കും തോറും അപ്പം സോഫ്റ്റായിട്ട് വരും. ഇനി നല്ലപോലെ കുഴച്ച ശേഷം ഇതിൻ്റെ മുകളിലേക്ക് ഒരല്പം വെള്ളം തൂവി കൊടുക്കുന്നുണ്ട്. മുകൾ ഭാഗം ഡ്രൈ ആയി പോവാതിരിക്കാനാണ്. എന്നിട്ട് ഇത് അടച്ച് വെച്ച് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഈ ഒരു സമയത്ത് നമുക്ക് നെയ്യ് ചൂടാക്കി അതിൽ നാളികേരം വറുത്തെടുക്കാം. അപ്പോൾ നല്ലോണം ഗോൾഡൻ ബ്രൗൺ കളറായി കഴിയുമ്പോൾ ആ നെയ്യിൽ നിന്ന് ഒന്ന് മാറ്റി വെക്കുക. കാരണം ചൂടായ നെയ്യിലിരുന്ന് വീണ്ടും മൂത്തു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി റെസ്റ്റിംഗ് ടൈം കഴിയുമ്പോൾ കുഴച്ച് വെച്ചിട്ടുള്ള മാവിലേക്ക് ശർക്കര നീരൊഴിച്ച് ഒരു ബാറ്റർ ആക്കിയെടുക്കണം. ഇതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടിയും ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് സ്വീറ്റ്നെസ് ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. അതുപോലെ ശർക്കര ഉരുക്കുമ്പോൾ 4 അച്ച് ശർക്കര 1/2 കപ്പ് വെള്ളമൊഴിച്ചാണ് ഉരുക്കേണ്ടത്. ഒരുപാട് വെള്ളം ഒഴിക്കരുത്. ഇനി കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ബാറ്റർ പോലെ ആക്കിയെടുക്കാം. ഇതിനുശേഷം നമുക്കിതൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. ഇപ്പോൾ ബാറ്റർ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും അത്ര സ്മൂത്ത് ബാറ്റർ അല്ല. അപ്പോൾ മിക്സിയിലിട്ട് അടിച്ചെടുക്കുമ്പോൾ നല്ല സ്മൂത്തായിട്ട് കിട്ടും. അപ്പോഴാണ് കുഴിയപ്പം കുറച്ചും കൂടെ സോഫ്റ്റ് ആവുള്ളൂ. അപ്പോൾ അടിക്കുന്ന സമയത്ത് ഒരുപാട് ടൈറ്റായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ, അടിയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിക്കരുത്, കുറച്ച് വെള്ളം ഒഴിച്ച് അടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ചിട്ടുള്ള നാളികേരക്കൊത്ത് ചേർത്ത് കൊടുക്കാം. നെയ്യോട് കൂടെ തന്നെ ചേർക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ട് ബാറ്ററുമായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ കൺസിസ്റ്റൻസി. ഒരു ഇഡ്ഡലി ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസിയിലാണ് നമുക്കിത് വേണ്ടത്. ഇനി കുഴിയപ്പച്ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുഴിയുടെ 1/4 ഭാഗത്തോളം മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. ഒരുപാട് ഒഴിച്ചു കഴിഞ്ഞാൽ മാവ് ഒഴിക്കുമ്പോൾ എണ്ണ പുറത്തേക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ മാവ് ഒഴിക്കുമ്പോഴും കുഴിയുടെ 1/4 ഭാഗത്തോളം മാത്രം ഒഴിച്ചാൽ മതി. വെന്ത് തുടങ്ങുമ്പോൾ ഇതൊന്ന് പൊന്തി വരും. അതുകൊണ്ട് 1/4 ഭാഗം മാത്രം മാവ് ഒഴിച്ചു കൊടുത്താൽ മതി. ഫ്ലെയിം എപ്പോഴും മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വേവിക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ കുഴിയപ്പം വേഗം തന്നെ ബ്രൗൺ കളറായി കിട്ടും, പക്ഷേ ഉള്ളിൽ വെന്തിട്ടുണ്ടാവില്ല. അതുപോലെ ലോ ഫ്ലെയിമിൽ വെച്ചാൽ കുഴിയപ്പം ഒരുപാട് എണ്ണ വലിച്ചു കുടിക്കും. അപ്പോൾ അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കാം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് കുഴിയപ്പം എന്ന് പറയുന്നത്, ഞങ്ങളിവിടെ കുഴിയപ്പം എന്നാണ് പറയാറ്. കുഴിയിലുണ്ടാക്കുന്ന അപ്പായതുകൊണ്ട് അതിനെ കുഴിയപ്പം എന്നാണ് പറയാറുള്ളത്. പിന്നെ ഇതൊരുപോലെ 2 സൈഡും തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് വേവിച്ചെടുക്കുക. 2 സൈഡും നല്ല ഗോൾഡൻ ബ്രൗൺ കളറായി കഴിയുമ്പോൾ എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അപ്പോൾ ഒരു സ്പൂൺ വെച്ചിട്ട് തന്നെ കോരണം എന്നില്ല, ഒരു പപ്പടക്കോലോ സ്ക്യൂറോ എന്തെങ്കിലും വെച്ചിട്ട് കുത്തിയെടുത്താലും മതി. ഇത് റെഡി ആയിട്ടുണ്ട്. ഉണ്ണിയപ്പം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. അടുത്തൊരു റെസിപ്പിയുമായിട്ട് ഉടനെ വരാം. Once again, happy Onam and thank you for watching.